ഇന്നൊരു ട്രാവൽ വീഡിയോ ആണ്, രണ്ടാമത്തെ ട്രാവൽ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അധികം എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. നിങ്ങൾ അതൊക്കെ ക്ഷമിക്കുക. ഈ ഒരു വീഡിയോ തുടങ്ങുന്നത് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്, ഈ ഒരു ടൗൺ എന്ന് പറയുന്നതും ഭൂമി വാതുക്കൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ഏകദേശം നാദാപുരത്ത് നിന്ന് കുറച്ച് കിലോമീറ്റർ മാത്രമേ ഇവിടത്തേക്കുള്ളൂ. ഇവിടുന്ന് വിലങ്ങാടേക്ക് ഏകദേശം 13 കിലോമീറ്ററാണുള്ളത്. ഒരു 30-40 മിനിറ്റ് കൊണ്ട് എത്തിച്ചേരാൻ പറ്റും. കാരണം അത്രയും നല്ല റോഡുമാണ് അവിടത്തേക്കുള്ളത്. വിലങ്ങാട് കാണാനുള്ളത് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ വാട്ടർ ഫാൾസ് ഉണ്ട്, അതുപോലെ തന്നെ ഫോറസ്റ്റ്, ക്രിസ്ത്യൻ ചർച്ച്, ഇതൊക്കെയാണ് കാണാൻ പോകുന്നത്. പിന്നെ ഈ ഒരു ഭൂമി വാതുക്കൽ നിന്ന് വിലങ്ങാട് എത്തുന്ന ആ ഒരു യാത്രയിൽ ഒരുപാട് ഇരുവശത്തുമായിട്ട് ഒരുപാട് സ്ഥലങ്ങൾ, ഭംഗിയുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു വീഡിയോയിൽ തന്നെ നല്ല ഒരുപാട് സ്ഥലങ്ങൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു വീഡിയോ ഉണ്ടാക്കിയത്. അതായത് ഫുള്ളായിട്ട് വീഡിയോ എടുക്കുന്നതാണെങ്കിൽ അതിൽ ലെങ്ത്ത് ഒരുപാട് കൂടും. അതുകൊണ്ട് തന്നെ കാണാൻ ഭംഗിയുള്ള എല്ലാ സ്ഥലങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നൊരു കാര്യം, നിങ്ങൾ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരേണ്ട ഈ ഒരു സ്ഥലത്തിൻ്റെ ഗൂഗിൾ മാപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത് നോക്കി കറക്റ്റ് ഇവിടെ എത്തിച്ചേരാൻ പറ്റും, വിലങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു പോകുന്ന വഴിക്ക് നമുക്ക് ഒരുപാട് കാഴ്ചകളുണ്ട്, അതൊക്കെ കാണാം. നിങ്ങളിപ്പം വെള്ളിയോട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഫസ്റ്റ് എത്തുക. ഈ ഒരു ഭൂമി വാതുക്കൽ നിന്ന് അവിടെ ഒരു വലിയൊരു ജുമാ മസ്ജിദ് ഉണ്ട്, അത് കാണാം. ഇവിടെ അടുത്തായിട്ടാണ് ജുമാ മസ്ജിദ് വരുന്നത്. ഈ ഒരു വലത് സൈഡ് കാണുന്ന ഇതാണ് വെള്ളിയോട് ജുമാ മസ്ജിദ് എന്ന് പറയുന്നത്. ഈ ഒരു വിലങ്ങാട് എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞ പ്രളയത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായൊരു സ്ഥലമാണ്. കാരണം മലയും കുന്നൊക്കെ ആയതുകൊണ്ട് തന്നെ മണ്ണിടിച്ചൽ കൊണ്ട് ഒരുപാട് വീടുകളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു സ്ഥലം വയനാടിനോട് ചേർന്നിട്ടാണ്. നിങ്ങൾക്ക് ഈ ഒരു ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ മനസ്സിലാവും, വയനാടും വിലങ്ങാടും തമ്മിൽ ഒരുപാട് അതായത് കിലോമീറ്റേഴ്സൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇത് വഴി ഒരു റോഡൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു മുന്നേ. അത് ഫോറസ്റ്റിന് പ്രശ്നമാകുമെന്ന് പറഞ്ഞ് അതൊക്കെ നിർത്തുകയാണ് ചെയ്തത് പിന്നീട്. ഈ ഒരു ഭൂമി വാതുക്കൽ എന്ന് പറയുന്ന ടൗൺ കഴിഞ്ഞാൽ പിന്നെ 13 കിലോമീറ്ററിനപ്പുറം വിലങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത് മാത്രമാണ് ടൗൺ ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാങ്ങിക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ ഭൂമി വാതുക്കൽ നിന്ന് വാങ്ങിക്കുക. പിന്നീട് വിലങ്ങാടും അത്യാവശ്യം വലിയ ടൗൺ തന്നെയാണ്. നിങ്ങൾ ഈ ഒരു യാത്രയിൽ ശ്രദ്ധിക്കേണ്ട, ഈ ഒരു യാത്രയിൽ വാട്ടർഫാൾസിൻ്റെത് ഗൂഗിൾ മാപ്പിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ഒരു ബോർഡ് ശ്രദ്ധിക്കുക. ഈ ഒരു ബോർഡ് ഉള്ള സ്ഥലത്തുനിന്ന് ഇടത്തോട്ടേക്ക് റോഡാണ്, അതായത് മെയിൻ റോഡിൽ നിന്ന് ഇടത്തോട്ടേക്കാണ് ഈ ഒരു വാട്ടർഫാൾസ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റോഡ് കയറിയാൽ നേരെ വാട്ടർഫാൾസിലേക്ക് പോകാൻ പറ്റും. കരുകുളം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ക്ഷേത്രത്തിലേക്കുള്ള ഒരു റോഡാണിത്. അതാണ് അവിടെ ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നത്, കരുകുളം എന്ന് കാണും നിങ്ങൾ. അവിടെ ആ ഒരു ക്ഷേത്രത്തിൻ്റെ ബോർഡാണ് അവിടെ കണ്ടത്. അതുപോലെ തന്നെ അവിടുന്ന് നേരെ നിങ്ങൾ ഇവിടത്തേക്ക് വരുവാണെങ്കിൽ ഏകദേശം ഒരു 2-3 കിലോമീറ്റർ മാത്രമാണ് അവിടുന്ന് ഈ ഒരു വാട്ടർഫാൾസിൻ്റെ അടുത്തേക്ക് പിന്നീട് ഉള്ള ദൂരം എന്ന് പറയുന്നത്.
എൻ്റെ ഈ ഒരു ബാക്ക് സൈഡായിട്ട് കാണുന്നുണ്ടാവും. ഇങ്ങോട്ടാണ് വെള്ളച്ചാട്ടം വരുന്നത്. ഇവിടുന്ന് നോക്കിയാൽ മനസ്സിലാവും ഈ ഒരു വാട്ടർഫാൾസിൻ്റെ ഭംഗി. അതുപോലെ തന്നെ കൊറോണ കഴിഞ്ഞിട്ട് ആയിരിക്കണം നിങ്ങൾ വരേണ്ടത്. കാരണം ഇവിടെ ഇപ്പം കൊറോണ ടൈമിൽ അടച്ചിട്ട് ഇരിക്കുകയാണ്. ഇപ്പോഴാണ് ഓപ്പൺ ആകുന്നതെന്നറിയില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഞാൻ പറയുന്ന സൗണ്ടിന് അത്ര ക്ലിയർ ഉണ്ടാവില്ല. കാരണം ഇവിടുന്ന് വെള്ളം ഇങ്ങോട്ടേക്ക് അടിക്കുവാണ്. മുഖത്തേക്കൊക്കെ ഈ ഒരു വെള്ളത്തിൻ്റെ ശക്തി കൊണ്ട് പാറയമ കൊള്ളുന്ന ഇങ്ങോട്ടേക്ക് തെറിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു എന്താ പറയുക മങ്ങിയ പോലെ. കാരണം വെള്ളം അവിടെ കൊണ്ടിട്ട് ഈ ഒരു തെറിക്കുന്ന ഒരു ഇതാണ് അവിടെ കാണുന്നത്. നല്ല രീതിയിലുള്ള ഒരു കാറ്റാണ്. കാരണം അത്ര സ്പീഡിലാണ് ഇവിടുന്ന് വെള്ളം ഇങ്ങോട്ടേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു കാറ്റ് ഇവിടെ നിന്നാൽ ചെയ്യുന്നുണ്ടാവും. ഇവിടുന്ന് പോവുകയാണ്, മറ്റേ സ്ഥലത്തേക്ക് പോവുകയാണ്. ഇവിടെ ഒരു പറമ്പിലൂടെയാണ് ഇവിടത്തേക്ക് കയറി വരുന്നത്. അതുകൊണ്ട് തന്നെ റോഡും കാര്യങ്ങളൊന്നുമില്ല. ഇവിടുന്ന് ഏകദേശം കുറച്ച് നടന്നാൽ മതി, എന്നാലും റോഡ് മേലേക്ക് എത്താൻ പറ്റും. അവിടെ വൈറ്റ് വെച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് നടന്നു വരുന്നത്.